യാരും ആക്രമിച്ചു കൊള്ളയടിക്കും ചെയ്തു അതിന് നടപടി എടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ സ്വന്തം സ്വഭാവം മറ്റുള്ളവരിലും ആരോപിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ പേരോട് ശ്രമിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അപ്പൊ സഹോദരന്മാരെ കണ്ടോ, 608 ഉണ്ടാക്കപ്പെട്ട കുബ്ബ, 1100 എഴുതി വെക്കപ്പെട്ട ബൈത്ത്, അത് പൊളിക്കാനും വായിക്കാനും പന്നിയാണോ നിങ്ങൾ ഈ വൈകാരികമായി ശ്രമിക്കുന്നത്? അയ്യ, നമുക്കാർക്കും തർക്കമില്ല, അങ്ങനെ തന്നെ ഇതിന്റെ വിധി. അല്ലെങ്കിൽ നാളെ രാവിലെ നോട്ടീസ് ഒട്ടിക്ക് ഏത് സുഹാബി ഉണ്ടാക്കിയത്, ഞാൻ തിരുത്തി പറഞ്ഞോളാം. ഏത് സുഹാബി ഉണ്ടാക്കി, ഏത് താബി ഉണ്ടാക്കി, നാളെ ഒട്ടിച്ചോ നിങ്ങള്. മാപ്പ് പറയാൻ തയ്യാറാ, അല്ലാത്ത കാലത്തോളം പൊളിക്കണമെന്ന് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്നല്ല ഇസ്ലാമിക ലോകത്തിന്റെ ആവശ്യത്തിലുള്ള കാഴ്ചപ്പാട് അവിടെ ഫത്വ എന്നാ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ആ വക പൊട്ടീസോടും തൽക്കാലത്ത് നിൽക്കാൻ പോണില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടി. ഏതായാലും ഇതൊക്കെ പറയാന് ഒരു അവസരം തന്നെ നിങ്ങളോട് നന്ദിയുണ്ട്. പിന്നെ പറഞ്ഞ എന്താ അറിയോ, മന്ത്രം കുറച്ചും കൂടി ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. മന്ത്രം എന്താ, പണ്ട് വരെ മന്ത്രിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴോ ഇപ്പൊ മന്ത്രിക്കാൻ എന്താ, കെടുക്കാൻ പോകുമ്പോന്ന് പറഞ്ഞു, ആയത്തെ കുറിച്ച് യോദാന്ന് പറഞ്ഞു, ആമസൂര്യോദാന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത നാട്ടിൽ ക്ലാസ് എടുത്തു മന്ത്രത്തിനെ പറ്റി. പഴയ 60 മുമ്പുള്ള ഖുറാഫത്ത് തിരിച്ചുകൊണ്ടിരാണോ എന്ന് സംശയിക്കുന്നുണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞത് അതാണ് കേൾപ്പിച്ചു. ബാക്കിയെന്താ, നാ തിരിച്ചുകൊണ്ടിരില്ല. അന്ന് ഖുറാഫത്ത് ഏത് മന്ത്രത്തിനെ പറ്റി പറഞ്ഞോ അതിനെപ്പറ്റി ഇപ്പോഴും ഖുറാഫത്തിനാ പറഞ്ഞത്. ഏത് മന്ത്രപ്പ ചെല്ലാൻ പറഞ്ഞോ അത് പണ്ടും ചെല്ലാൻ പറഞ്ഞു തന്നെയാണ്, മാറിയിട്ടില്ല. പിന്നെന്താ വിഷയം, മന്ത്രത്തിന് മുജാബസ്ഥാനം പണ്ടേതിരല്ല, പിന്നെ മന്ത്രവാദത്തിനെതിരാ, മന്ത്രവാദത്തിനെതിരാ. അതാണ് ക്ലിപ്പെന്ത് ഉറുക്കി ഏലസി നറുക്ക് തന്ത്രം മന്ത്രം. ആ കണ്ടോ, മന്ത്രം പാടില്ല, മറ്റൊന്നും കൊണ്ടിരുന്ന മറ്റൊന്നും കേട്ടിട്ടില്ല. ഉറുക്കി ഉറുക്കി ഏലസി തന്ത്രം, അതിനൊപ്പം മന്ത്രം പറഞ്ഞ എന്താ, ആ കണക്കപ്പെട്ട മന്ത്രം പാടില്ല. തന്നെ പാടുണ്ട് പറഞ്ഞോ, അത് വേറെ മന്ത്ര. രണ്ടും രണ്ടൊക്കെ എടുക്കുമ്പോൾ അവസ്ഥ ഒന്നിനെ ബാക്കിയെത്താ കുഴപ്പമുണ്ടാവില്ല. അത് വേണം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പേരിലും പറയാ. കാരണം റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഇന്ന റുഖാ വതമാഇമ വതിബലത ശിർക്കുൻ, തീർച്ചയായും ഏലസും ഉറുക്കും മന്ത്രങ്ങളും എല്ലാം അതൊക്കെ ശിർക്കാണെന്ന് റസൂൽ പഠിപ്പിച്ചു. അതേ റസൂല് പിന്നൊരിക്കൽ പറഞ്ഞു, ലാബിർ റുഖാ മാലമ്യക്കും ശിർക്കാ, ശിർക്കില്ലാത്ത മന്ത്രമാണെങ്കിൽ അതിന് കുഴപ്പമില്ല. അപ്പൊ എന്താ റസൂൽ ഇങ്ങനെ മാറ്റി പറയാ, പണ്ട് റസൂൽ മന്ത്രം ശിർക്കാണ്, ഇപ്പൊ പറയാ ശിർക്കല്ലാത്ത മന്ത്രം കുഴപ്പമില്ല. ബുദ്ധിയുള്ള എന്താ മനസ്സിലാക്കുക, പണ്ട് മന്ത്രം ശിർക്കാതെ പറഞ്ഞത് ആ ശിർക്കായ അനിസ്ലാമികമായ മന്ത്രത്തെ പറ്റിയാ പറഞ്ഞത്, അതിപ്പോഴും പറയുന്നുണ്ട്, അതിപ്പോഴും പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ചങ്ങായി കിട്ടിയതാ പേരോട് നിൽക്കുന്ന, അതല്ല സ്വന്തല്ല പേരോട് മുതൽ അവിടെ പറഞ്ഞോ മന്ത്രം സംഭവിച്ചു. ഇവിടെ പിന്നെ കുറെ പറഞ്ഞു, എന്ത് സുബ്ഹാനല്ലാഹ് 30 ചെല്ലാന്ന് ഇപ്പൊ പറഞ്ഞു, അല്ലാഹു 30 ചെല്ലാന്ന് പറഞ്ഞു, അല്ലാഹു 30 ചെല്ലാന്ന് പറഞ്ഞു. കൂട്ടര് എന്തിനാത്, ഞങ്ങളെ പള്ളി 5 ചെല്ലുന്നുണ്ട്, നിങ്ങളെ പള്ളി 4 ഉള്ളൂ, നിങ്ങളെ പള്ളി 4 മഹബി സലാം കിട്ടി. അപ്പത് വരയ്ക്ക എവിടെ കിട്ടി, അല്ലാഹുവിന്റെ പൈതൃകം മഹരിബിനാണ് കൂടുതലുള്ളത്, കൂടുതൽ പഠിച്ചു വെച്ചോ. 33 അവിടെ അല്ലാഹുവിന്റെ ചെല്ലുമ്പോ ചെല്ലാറില്ല, അല്ലാതെ ചെല്ലുമ്പോൾ ഉണ്ടായും ചെല്ലുന്നുണ്ട് ഇല്ലാതെയും ചെല്ലുന്നുണ്ട്, രണ്ടും ശരിയാ. അത്ര കൃത്യമായ സുന്നത്ത് പരിശോധിക്കുന്ന വിചാരികളെ. പിന്നെ മഗ്രിബിനേഷം 10 ചെല്ലണം, നിങ്ങളെ ഏത് പള്ളിയും പോയി നോക്കി, സലാം വിട്ട് അപ്പതോ ആള് പോയി. എന്റെ സംഗതി ഏറ്റവും കൂടുതൽ നിൽക്കാൻ പറഞ്ഞപ്പോ ഒക്കെ ഒഴിവാക്കി. എന്നിട്ട് ഇങ്ങോട്ട് പറയാതാണ് അമ്പലിപ്പങ്ങ തുടങ്ങി. നിങ്ങൾ ആ പള്ളിക്കല് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ നിൽക്കണം ചെല്ല്, നിങ്ങളെ കൂട്ടുപാത്രം കഴിഞ്ഞിട്ട് നിങ്ങൾ എണീറ്റ് പോകാൻ എത്ര സമയമെടുക്കുന്നുണ്ടോ അതിന്റെ ഇരട്ടി സമയം മുജാഹിദീങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ അതേ സ്ഥിരിക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാം കഴിഞ്ഞിട്ട് എത്ര മിനിറ്റ് ആയി നോക്കുക, അതിന്റെ ഡബിൾ മിനിറ്റ് മുജാഹിദ് പള്ളി 5 ഭക്തനും സലാം വീട്ടിയാൽ മുഴുവൻ ആൾക്കാർ വിളിക്കുന്നുണ്ട് അവിടെ.
അല്ല ഒരു കാലത്ത് നിസ്കാര ശേഷം ദിക്റില്ലാ എന്ന് എഴുതിയോ വായിച്ചോളി സമ്മതിക്കാം നമുക്ക് കേൾപ്പിച്ചോളൂ സമ്മതിക്കാം നമുക്ക് ഒരു കാലത്ത് ദിക്റില്ലാ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ദുആ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ പിന്നെ എന്താ പാടില്ല എന്നത് നിസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന അത് പാടില്ല അതിനർത്ഥം കൂട്ടുപ്രാർത്ഥന തീരെ പാടില്ല എന്നല്ല നിസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന പാടില്ല വയൽ കഴിയുമ്പോൾ പ്രാർത്ഥിച്ചാൽ അത് പാടില്ല അർത്ഥം നിസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന റസൂല പഠിപ്പിച്ചിട്ടില്ല സ്വഹേബത്തിന് പരിചയമില്ല താബികൾക്ക് പരിചയമില്ല ഉണ്ടോ ഏരിക്കോ നിങ്ങള് നിങ്ങൾക്ക് സംവാദോ ഖണ്ഡനോ മണ്ഡൻ എന്താ വേണ്ടി വരിങ്ങള് ഞങ്ങൾ പിന്മാറുന്ന ജൻഷാ ഞാൻ പറയേണ്ട കാര്യം അപ്പോ എന്ന പോലെ എപ്പന്തായി മന്ത്രം സമ്മതിച്ചു 1974 എടവണ്ണക്കടുത്ത് കുണ്ടുതോട് വെച്ച് സുന്നികളും മുജാഹിദും തമ്മിൽ വാദപ്രതിവാദം ഉണ്ടായി പൈതൃകം അറിയാതെ എനിക്ക് പക്ഷെ രേഖ ഉള്ളതുകൊണ്ട് അത് വായിച്ചു മനസ്സിലാക്കാൻ പറ്റും അതില് എന്താ വിഷയം പറഞ്ഞത് മന്ത്ര മുജാഹിദികൾ പറഞ്ഞു ഞങ്ങളെ വാദെന്താ അല്ലാഹു മുസ്ലിം പഠിപ്പിച്ച മന്ത്രങ്ങളാവാം ശിർക്കുകൾക്കുള്ള മന്ത്രങ്ങൾ പാടില്ല സുന്നാള് പറഞ്ഞു ഞങ്ങളെ വാദം അതന്നെയാണ് അന്നാ പിന്നെ വാദപ്പെടുന്നത് മാണ്ട വിഷയത്തിന് അത് എഴുതി ഒപ്പിട്ട് കൈമാറി എന്ന് 1974 33 കൊല്ലം മുമ്പ് കഴിഞ്ഞില്ല 1985 1985 ജൂലൈ മാസത്തെ അൽമനാറ് കണ്ടോ മന്ത്രം എന്നൊരു ഒരു ലേഖനം തന്നെയുണ്ട് 23 കൊല്ലം മുമ്പ് 85 ജൂലൈ അൽമനാറിൽ മന്ത്രം എന്താ മന്ത്രത്തിനെ പറ്റി കൃത്യമായി ഹദീസിലും ആയത്തിലും വന്ന മന്ത്രങ്ങളും അല്ലാതെ തെറ്റായ മന്ത്രങ്ങളും എല്ലാം കൃത്യമായി പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ലേഖത്തിൽ വിശദമായി മന്ത്രത്തിന്റെ കാര്യത്തിൽ എന്താ നമ്മുടെ നിലപാട് എന്ന് കൃത്യമായി രേഖപ്പെടുത്തുക കണ്ട അവസാനം പറയാം മരുന്ന് രോഗത്തിന് ശാന്തി വരുത്തുന്നത് പോലെ മന്ത്രവും ഫലം ചെയ്യും പക്ഷേ മന്ത്രശക്തി കൊണ്ടല്ല ദൈവഹിതം കൊണ്ടാണ് ശാന്തി വരുന്നത് മന്ത്രിക്കുന്നവരുടെ സ്ഥാനത്തിനും രോഗശാന്തി വരുത്തുന്നതിൽ പങ്കില്ല മനുഷ്യ മനസ്സിനെ അല്ലാഹുവിലേക്ക് അടുപ്പിക്കുവാനും മനസ്സമാധാനം ഉണ്ടാക്കുവാനും മന്ത്രം സഹായിക്കും എന്ന് പറഞ്ഞ ലേഖം അവസാനിക്കുന്നത് എന്ന് 1985 ജൂലൈയിലൊക്കെ തൽമനാർ എന്നിട്ട് പറയാ ഇത് കണ്ടോ അന്ന് പാടില്ല പറഞ്ഞു ഇപ്പൊ സമ്മതിച്ചു ഇത് പേരോട് അവിടെ നടത്തി തട്ടിപ്പാ അത് അപ്പടി കോപ്പിടിച്ചിട്ടുണ്ട് പറയാ എന്നാൽ നേരത്തെ പറഞ്ഞ പയ്യുള്ള മറുപടി എന്താ അവിടെ കൊടുത്ത മറുപടി എന്തോ അതേ മറുപടി തന്നെ ഇവിടെയും കൊടുക്കാനുള്ളത് ഹുസൈൻ സലഫി അവിടെ കൊടുത്ത അതേ മറുപടി നിങ്ങൾ ശ്രദ്ധിക്കുക ഇത് മാത്രമാണോ ഇവര് പറഞ്ഞത് പിന്നെയും മൂപ്പരാശ്വസിക്കുന്നുണ്ടെന്ന് ഇതാ മുജാഹിദുകൾ 2006 സമ്മതിച്ചിരിക്കുന്നു എന്ത് മന്ത്രം പാടില്ല എന്നാ ഇതുവരെ പറഞ്ഞിരുന്നത് ഇപ്പോൾ ഇതാ മന്ത്രമാവാമെന്ന് മൗലവി എന്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചു പോയി എന്താ ആശ്വാസം ഒക്കെ സമ്മതിക്കണ് ഞാൻ മുമ്പ് മന്ത്രം പാടില്ല എന്ന് പറഞ്ഞു മുമ്പ് ഞാൻ പറഞ്ഞു മന്ത്രിക്കരുതേ ഒരിക്കലും കഴിഞ്ഞ പ്രസംഗം കേട്ടവർക്കറിയില്ലേ മന്ത്രം എന്ന സീഡി തന്നെയുമില്ലേ ഈ ഉള്ളവനടക്കമുള്ള പല പ്രഭാഷകന്മാർക്കുമില്ലേ അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ മന്ത്രത്തെ സംബന്ധിച്ച് എന്താ പറഞ്ഞത് മന്ത്രം ഉണ്ട് അതിൽ ശരിയായ മന്ത്രങ്ങളാണ് ഇസ്ലാമിൻ്റെത് മന്ത്രവാദമില്ല ദുർമന്ത്രമില്ല എന്നൊക്കെ വിശദീകരിക്കാറില്ലേ ഇത്രയും പച്ചയായി ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തിന് നിങ്ങൾ ഈ നദാപുരത്ത ജനങ്ങളെ മുമ്പിൽ വന്നിട്ട് കള്ളം പറയുന്നു ആരാണിവിടെ മന്ത്രത്തെ നിഷേധിച്ചത് എന്നിട്ട് മൂപ്പര് പറയാണെന്ത് മൗലവി ഇതാ മന്ത്രം ഇപ്പോൾ ഉണ്ടെന്ന് സമ്മതിച്ചിരിക്കുന്നു അതും 2006 സമ്മതിച്ചിരിക്കുന്നു ആദ്യം സമ്മതിച്ചു എന്ന ഭാഗം കേട്ടോളൂ പിന്നെ 2006 ആ സമ്മതിച്ചത് എന്നതും കേട്ടോളൂ മന്ത്രിക്കാൻ പാടില്ല എന്നാണ് ഇതുവരെ മുജാഹിദികൾ പറഞ്ഞു മന്ത്രിക്കാൻ പാടില്ല എന്നാണ് ഇതുവരെ മുജാഹിദികൾ പറഞ്ഞു മന്ത്രിക്കാൻ പാടില്ല എന്നാണ് ഇതുവരെ മുജാഹിദികൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മൂന്നോട്ട് ഇട്ടിട്ടോ ഒരിക്കലും ഇവര് പറഞ്ഞത് മനസ്സിലായിക്കോട്ടെ ശരി പറഞ്ഞതാ എന്ത് മന്ത്രിക്കാൻ പാടില്ല എന്നാ ഇതുവരെ മുജാഹിദികൾ പറഞ്ഞത് ഇതിനെന്താ പേര് പറയേണ്ടത് പച്ച നൊണാന്നോ പച്ച കള്ളന്നോ എന്താ പറയേണ്ടത് എന്താ പറയേണ്ടത് നിങ്ങൾ പറയും ഇതുവരെ അങ്ങനെ പറഞ്ഞു നിർപ്പപ്പെട വന്നിട്ട് സമ്മതിക്കുകയാണ് പിന്നെ എന്നാ സമ്മതിച്ചത് അടുത്തുള്ള ആളോട് ചോദിക്കാം ഇത് 2006 ആ ഇപ്പൊ 2006 സമ്മതിച്ചു കേട്ടോ രംഗം 2006 ആയപ്പോൾ പേരോടുമായി സെലഫി വന്ന് നാദാപുരത്ത് മുട്ടിയപ്പോൾ സെലഫി അതാ സമ്മതിക്കുന്ന മന്ത്രത്തിന് ഞങ്ങൾ എതിരല്ല കണ്ടോ നൊണ കണ്ടോ ഇതിനെന്താ പിന്നെ ഞാൻ പറയേണ്ടത് ഞാൻ പിന്നെ മൂപ്പരെ എന്താ വിളിക്കേണ്ടത് സിദ്ദീഖ് എന്ന് വിളിക്കണം ഞാൻ പിന്നെ എന്താ മൂപ്പരെ വിളിക്കേണ്ടത്
ഈ രൂപത്തിലേക്ക് അളവ് പറയുന്നത് 2006 സുഹൃത്തുക്കളെ ഏത് കാലത്തായി ഇതിനെ നിഷേധിച്ചത്? ഇതാ ഈ കാണുന്ന വ്യവസ്ഥ കണ്ടോ, കുണ്ടുതോട് വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയാണ്. കുണ്ടുതോട് വാദപ്രതിവാദം ഞങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും നിങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും ഒരേ വേദിയിൽ ഇരുന്ന് നടത്താൻ വേണ്ടി വ്യവസ്ഥ എഴുതിയതല്ലേ? ആ വ്യവസ്ഥയെ നിങ്ങൾക്ക് കാണാം. ഏതാണ് വ്യവസ്ഥ എഴുതിയ കൊല്ലം? 1974 ജൂൺ 1928 തീയതികളിൽ ചേർന്ന സുന്നി മുജാഹിദ് സംയുക്ത യോഗം തീരുമാനിച്ചു വാദപ്രതിവാദ വിഷയങ്ങൾ 74 ഇതിൽ നിങ്ങൾക്ക് കാണാം. മന്ത്രത്തിന്റെ കാര്യത്തിൽ തർക്കമില്ല, മന്ത്രത്തിന്റെ കാര്യത്തിൽ മുജാഹിദുകളോട് വിയോജിക്കേണ്ടതില്ല. രണ്ടു കൂട്ടർക്കും ആ നിലക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുള്ള നിലക്ക് വാദപ്രതിവാദം നടത്തേണ്ടത് വിഷയമല്ല. തർക്കമുണ്ട്.